ഹലോ, എല്ലാവർക്കും എസ്ത്രേ ഫാഷൻ ബുട്ടീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഒരു ഹാൻഡ് എംബ്രോയിഡറി സാരി കാണിക്കാനായിട്ടാണ്. നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഹാൻഡ് എംബ്രോയിഡറി സാരിയാണ്. അപ്പൊ നമ്മൾ കസ്റ്റമർ പറഞ്ഞ പ്രകാരമുള്ള ഡിസൈനും കളർ കോമ്പിനേഷൻസും ഒക്കെ ചെയ്തെടുത്തിരിക്കുന്ന ഒരു സാരിയുടെ അപ്പൊ നമുക്ക് സാരി കാണാം. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്ന ഈ ഒരു ബേബി പിങ്ക് കളറിലെ ഓർഗൻഡി സാരിയാണ്. ഓർഗൻഡി സാരിയിൽ നമ്മൾ ഹാൻഡ് എംബ്രോയിഡറി ചെയ്തെടുത്തിരിക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് നമ്മൾ ഇതിനകത്ത് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്യുന്നൊരു ഡിസൈനാണ്. നമ്മൾ ഇതുവരെയും നേരത്തെ വീഡിയോസിലൊന്നും കാണിച്ചിട്ടില്ല. അതൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നമ്മളിത് കസ്റ്റമർ ഈ പറഞ്ഞ പോലെ ഒരു കളർ കോമ്പിനേഷൻ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഡിസൈൻസും ബാക്കിയെല്ലാം നമ്മുടെ ചോയ്സിന് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ പുതിയൊരു ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ കസ്റ്റമർ നമ്മളോട് പറഞ്ഞത് അവർക്ക് പിങ്കിന്റെ ഡാർക്കർ ഷെയ്ഡും ഈ ഒരു സെയിം ബേസ് കളർ വരുന്ന പോലത്തെ പിങ്ക് ഷെയ്ഡൂടെ മിക്സ് ചെയ്തിട്ടുള്ള എംബ്രോയിഡറി മതി എന്ന് പറഞ്ഞ പ്രകാരം നമ്മൾ ചെയ്തെടുത്ത. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സാരിയുടെ ഷെയ്ഡ് വരുന്നത് പോലത്തെ പിങ്ക് കളർ ഫ്ലവേഴ്സും അതിൻ്റെ ഒരു ഡാർക്കർ ഷെയ്ഡ് കസ്റ്റമർ നമ്മളോട് പറഞ്ഞത് നമ്മുടെ റോസപ്പൂവിൻ്റെ ഒക്കെ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ആ ഒരു റോസപ്പൂവിൻ്റെ കളറിലുള്ള ആ ഒരു ത്രെഡ് യൂസ് ചെയ്തിട്ട് വേണം ചെയ്യണം എന്ന് പറഞ്ഞാണ് മാക്സിമം നമ്മൾ ആ ഒരു ഷെയ്ഡ് ത്രെഡ് യൂസ് ചെയ്തിട്ട് ഈ ഒരു ഫ്ലവേഴ്സ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ കസ്റ്റമർ പറഞ്ഞ അതേപോലെ തന്നെ ചെയ്ത് ആ ഒരു കളർ കോമ്പിനേഷൻ ചെയ്ത് നല്ല ഫിനിഷിങ് വന്നൊരു ഡിസൈനാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും നല്ല ഭംഗിയിൽ നല്ല ഫിനിഷിങ്ങിൽ എസ്പെഷ്യലി നമുക്ക് എംബ്രോയിഡറി വർക്ക് ചെയ്താൽ ഓർഗൻഡി സാരീസിൽ നല്ലൊരു ഫിനിഷ് ആയിരിക്കും. ചെക്കോട്ടയിൽ ചെയ്യുന്നതിലും നമ്മൾ സിന്തറ്റിക് കോട്ടയിലോ സിൽക്കി കോട്ടയിലോ ഒക്കെ ചെയ്യുന്നതിലും വർക്കിന് എപ്പോഴും ഒരു ഫിനിഷിങ് വരുന്നത് നമ്മുടെ ഓർഗൻഡി സാരീസിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്ലവർ ഡിസൈൻ നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന സ്റ്റിച്ച് ലേസി ഡേസിയുടെ എൻഡിൽ ഫ്രഞ്ച് നോട്ട്സ് വരുന്നത് പോലെ, അതായത് ഓരോ ഇത് നമ്മൾ സാധാരണ ലേസി ഡേസി കുത്തിയെടുക്കുന്ന പോലെ അല്ലാണ്ട് ഓരോ നോട്ട്സ് എൻഡിൽ വന്ന് നമ്മൾ ക്ലോ ഇത് ഇങ്ങനെ കുത്തിയെടുത്തിരിക്കുന്ന പോലെ ഈ ഓരോ ഫ്ലവേഴ്സും നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ സ്റ്റെം സ്റ്റിച്ച് വെച്ചിട്ടുള്ള സ്റ്റെമും ലേസി ഡേസി സ്റ്റിച്ച് വെച്ചിട്ടുള്ള ലീവ്സുമാണ് ചെയ്തിരിക്കുന്നത്. ഒരു യെല്ലോ ഷെയ്ഡ് വെച്ചിട്ട് നമ്മൾ എല്ലാ ഫ്ലവേഴ്സിനെയും നടുക്ക് ചെറിയ ഫ്രഞ്ച് നോട്ട്സും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ 3 സ്ട്രാൻഡ്സ് ത്രെഡ് യൂസ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. എന്നാലും നല്ല തിക്കായിട്ടുള്ള ഫ്ലവേഴ്സ് ആയതുകൊണ്ട് നല്ല ഭംഗിയുള്ളതുപോലെ അത്യാവശ്യം നല്ല ലെങ്തി തന്നെ നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. തീരെ ചെറിയ ഡിസൈൻ അല്ല, എന്നാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോലെ ഒരു ഡിസൈൻ. ഇതിൻ്റെ മുന്താണി പോർഷനിലെ ഡിസൈനാണ്. നെക്സ്റ്റ് ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിലാണ് നമ്മൾ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിലോട്ട് വരുമ്പം ഈ സെയിം ഡിസൈൻ നമ്മൾ രണ്ടെണ്ണം നമ്മൾ നോർമലി ചെയ്യാറുള്ളത് പോലെ സെയിം ഡിസൈൻ നമ്മൾ രണ്ട് ഡിസൈൻസ് ഈ ഒരു സാരിയിൽ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ 3 ഫ്ലവേഴ്സ് ലൈറ്റ് പിങ്ക് ഷെയ്ഡിലും 3 ഫ്ലവേഴ്സ് ഡാർക്ക് പിങ്ക് ഷെയ്ഡിലും വരുന്ന പോലെ ഈ ഒരു ഡിസൈൻ ചെയ്തെടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ആ ഒരു കളർ കോമ്പിനേഷൻ തന്നെ ഇതിനകത്ത് നല്ല ഹൈലൈറ്റ് ആണ്. അതുപോലെ ഈ ഒരു തിക്കറായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു ഫ്രഞ്ച് നോട്ട് എൻഡിൽ വന്നിരിക്കുന്ന ആ ഫ്ലവേഴ്സും നമുക്ക് ശരിക്കും ഒരു നല്ലൊരു ഡാലിയ ഫ്ലവേഴ്സ് ഒക്കെ നിൽക്കുന്ന ആ ഒരു ഫീല് വരുന്നുണ്ട്. ലേസി ലേസി സ്റ്റിച്ച് ആണെങ്കിലും തിക്നസ് സ്റ്റിച്ചൂടെ വരും നമുക്ക് ഈ ഒരു എൻഡിലൂടെ ഈ ഒരു ഫ്രഞ്ച് നോട്ട്സ് വരുമ്പോഴത്തേനും പെറ്റൽസിന് നമുക്ക് എൻഡിൽ കുറച്ചൊരു തിക്നസ് വരുന്നത് കൊണ്ട് തന്നെ ഇച്ചിരി ലെയേഴ്സ് ഒക്കെ ഉള്ള ഫീലൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസൈൻ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ ലൈറ്റ് ഗ്രീൻ കളറും പിങ്കും ഡാർക്ക് ഗ്രീൻ ഡാർക്ക് പിങ്ക് കളറും എല്ലാം കൂടെ ഉള്ള ഒരു കോമ്പിനേഷനും നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ആ മുന്താണി പോർഷനിൽ കൊടുത്ത അതേ സൈസിലുള്ള രണ്ട് ഫ്ലവേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ചെസ്റ്റ് പോർഷൻ അറിഞ്ഞു തന്നെ ഈ ഒരു ഡിസൈൻ വരും. നമ്മൾ ഉടുത്ത് വരുമ്പോഴത്തേനും ഏകദേശം ഫ്രണ്ടിൽ ആ ഒരു ഫുള്ളായിട്ട് തന്നെ ഈ ഒരു ഡിസൈൻ വരും. നെക്സ്റ്റ് ഇതിൻ്റെ റൈറ്റ് ലെഗ് പോർഷനിൽ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിട്ട് അങ്ങനെ 4 ഡിസൈനാണ് ഈ ഒരു സാരിയിൽ ചെയ്തിരിക്കുന്നത്. എൻ്റെ റൈറ്റ് ലെഗ് പോർഷനിലോട്ട് വരുമ്പം ഈ സെയിം ഡിസൈൻ നമ്മൾ വെർട്ടിക്കലായിട്ട് ചെയ്തെടുത്തിരിക്കുവാണ്. സെയിം സൈസിനോ ബാക്കിയൊന്നും ഒരു ഡിഫറൻസും ഇല്ലാതെ സെയിം ഡിസൈനാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. 3 ലൈറ്റ് പിങ്കും 2 3 ഡാർക്ക് പിങ്ക് ഷെയ്ഡും വരുന്നത് പോലെ സെയിം ഡിസൈൻ നമ്മൾ നല്ല ഭംഗിയായിട്ട് ഈ ഒരു സാരിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ കസ്റ്റമറുടെ ചോയ്സ് പ്രകാരമുള്ള ഒരു കളർ കോമ്പിനേഷനിൽ അവർ പറഞ്ഞ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ പറഞ്ഞത് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഉടുത്തു വരുമ്പം നല്ല ഫിനിഷിങ് നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. Thank you.
അപ്പൊ ഈ സാരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ പുതിയ ഹാൻഡ് എംബ്രോയിഡറി, മിഷൻ എംബ്രോയിഡറി സാരീസ് ഒക്കെ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.